ഇനി ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടീസറിലോ ട്രെയിലറിലോ നമ്മൾ കണ്ട സീൻ, ടീസറിലാന്ന് തോന്നുന്നുണ്ട്. അതായത് വെടിവെച്ചിട്ട് സിഗരറ്റ് കൊളുത്തുന്നു. ഇതെവിടെയോ കണ്ടതാണല്ലോ എന്ന് പറഞ്ഞൊരു ചോദ്യം എനിക്ക് ഉണ്ടായിരുന്നു. ആ ചോദ്യം ഉള്ളത് കൊണ്ടാവണം മേ ബി എനിക്കത് അപ്പോൾ കണ്ടപ്പോൾ വലിയ സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. പക്ഷെ സിനിമയിൽ അത് കാണുന്നുണ്ടല്ലോ, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കരിച്ചിരുത്തിയ സീൻ. നമ്മൾ ട്രെയിലറിലും ടീസറിലും കണ്ട സീനുകളൊക്കെ അത് ശരിക്കും സിനിമയിലുണ്ടല്ലോ വേറെ ലെവൽ. Powerful people make places.